ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. എന്റെ അച്ഛന്റെ ആത്മാവിന് ഇതുവരെ മോക്ഷം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ നെല്ലിശ്ശേരി വീടിന്റെ തകർച്ച പൂർണ്ണമായ മാത്രമേ ഞാൻ എന്റെ അച്ഛന്റെ ചിതാഭസ്മം ഗംഗയിൽ കൊണ്ടുപോയി നിമഞ്ജനം ചെയ്യും. സേതുമാധവനാണല്ലോ. കിളവൻ എന്നെ തിരിച്ചു വിളിക്കാൻ വന്നതായിരിക്കും. അയാളോട് തൽക്കാലം ശത്രുതയോടെയൊന്നും സംസാരിക്കരുത്. നെല്ലിശ്ശേരിയിൽ നിന്ന് അയാൾ തെറ്റിദ്ധരിച്ചിറക്കി വിട്ട മരുമകളായിട്ട് വേണം നീ അയാളോട് സംസാരിക്കാൻ. തൽക്കാലം ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം. ഞങ്ങൾ തമ്മിൽ നേരിൽ മുഖാമുഖം കണ്ടാൽ ചിലപ്പോൾ എന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. മോള് മാത്രം സംസാരിച്ചാൽ മതി. ശരി, നമ്മവനകത്ത് പോയിരുന്നു. തന്തയുടെ മുമ്പിൽ ഒന്ന് നന്നായി പെർഫോം ചെയ്ത് കളയാം. അച്ഛാ, എന്നോട് ക്ഷമിക്കണേ അച്ഛാ. അറിവില്ലാതെ ചെയ്തു പോയതാ. എന്നാലും അച്ഛൻ എന്നെ കാണാൻ വന്നല്ലോ, എനിക്കത് മതി. എന്റെ തെറ്റെനിക്ക് മനസ്സിലായി. മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ല. നിങ്ങൾ ആരും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായത്. ഇനി എന്റെ മരണം വരെ എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല. നാടകം മതിയാക്കി എഴുന്നേക്ക്. നിന്റെ അഭിനയത്തിന് ഇപ്പൊ പഴയ ശക്തി പോരാ. നിന്റെ കരച്ചില് കാണാനും നിന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാനും വന്നതല്ല ഞാൻ. എന്താ ഇത്? തുറന്നു നോക്ക്. ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനോ? എന്താ അച്ഛാ ഇത്? എന്റെ കയ്യിൽ നിന്നൊരു ചെറിയ തെറ്റ് പറ്റിയെന്ന് കരുതി എന്നെ ഉപേക്ഷിക്കരുത്. നിങ്ങളെ ആരെയും കാണാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ വന്നത് ഈ ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷൻ ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് പോകാനാ. നന്ദന്റെ ജീവിതത്തിൽ ഇനി നീ വേണ്ട എന്നാണ് ഞങ്ങളുടെ തീരുമാനം. അയ്യോ അച്ഛ, അങ്ങനെ പറയരുത്. എന്റെ നന്ദേട്ടനെ പിരിയാൻ എനിക്ക് കഴിയില്ല. നന്ദന് നിന്നെ വേണ്ടെന്ന് അവൻ തീർത്ത് പറഞ്ഞു കഴിഞ്ഞു. അവന് വേണ്ടാത്തൊന്നും ഞങ്ങൾക്കും വേണ്ട. അച്ഛാ, ഇതൊന്നും കേൾക്കാനുള്ള ശക്തി എനിക്കില്ല. എന്റെ നന്ദേട്ടൻ എന്റെ പ്രാണനാ. 7 വർഷം എന്റെ മകനെ നീ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. അതുകൊണ്ട് നിന്റെ കലി അടങ്ങിയില്ല. അവന്റെ ജീവിതം മുഴുവൻ നീ നശിപ്പിച്ചു. സമാധാനം കെടുത്തി. അവനെ കൊല്ലാൻ വരെ നോക്കി. ഇനിയും നിന്നോട് ഞാൻ ക്ഷമിക്കണമെന്നാണോ നീ പറയുന്നത്? എന്നോട് ഇങ്ങനൊന്നും പറയല്ലേ അച്ഛാ. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ മുഴുവൻ തീരുമാനമാണ്. നിനക്ക് ഞങ്ങൾ എത്ര പണം വേണമെങ്കിലും നഷ്ടപരിഹാരമായിട്ട് തരാൻ തയ്യാറാണ്. പകരം ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ നീ ഒപ്പിട്ട് തരണം. എല്ലാം ഇതുകൊണ്ട് അവസാനിക്കട്ടെ. അവസാനിക്കാനോ? എന്തവസാനിപ്പിക്കാൻ? ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇതേ വെറൊരു തുടക്കം മാത്രമേ ആയുള്ളൂ. അപ്പോഴേക്ക് ഇങ്ങനെ പേടിച്ചാലോ? എന്താ, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? നേരത്തെ പറഞ്ഞില്ലേ എന്റെ അഭിനയം ഇപ്പൊ അങ്ങോട്ട് ശരിയാവുന്നില്ലാന്ന്. എന്നാ ഞാനിപ്പോ ഒട്ടും അഭിനയിക്കാതെ ഒരു കാര്യം പറയാം.
ഈ ഡിവോഴ്സ് പെറ്റീഷൻ ഞാൻ ഒപ്പിടില്ല. എനിക്ക് സംഭവിച്ച നഷ്ടങ്ങൾക്ക് പകരം പണം തന്നെല്ലാം അവസാനിപ്പിക്കാൻ അച്ഛന് കഴിയില്ല. ഈ വീടച്ഛന് ഓർമ്മയുണ്ടല്ലോ. നിങ്ങളുടെ ചതിയിൽ തകർന്നു പോയത് എന്റെ അച്ഛനും ഞാനും എന്റെ ഈ കുടുംബമാ. എന്റെ അച്ഛന്റെ ശവം കണ്ട് വിറങ്ങലിച്ച നാളു മുതൽ നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തിനോട് യുദ്ധം പ്രഖ്യാപിച്ചു തന്നെ. ഇത് വിധിയാ. അല്ലെങ്കിൽ ഈ ഡിവോഴ്സ് പെറ്റീഷനും കൊണ്ട് നിങ്ങൾ ഇവിടെ വരില്ല. മനസ്സുകൊണ്ടെങ്കിലും എന്റെ അച്ഛനോട് മാപ്പ് പറയാനായിരിക്കും ദൈവം നിങ്ങളെ ഈ മുറ്റത്തേക്ക് വീണ്ടും കൊണ്ടുവന്നത്. വാ. നോക്ക്, ഇനിയും നിമഞ്ജനം ചെയ്യാത്ത എന്റെ അച്ഛന്റെ ചിതാഭസ്മോ ഇത്. നിങ്ങളുടെ ചതിയിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്താ എന്റെ അച്ഛൻ വിനയചന്ദ്രന്റെ. നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ചിതാഭസ്മം എന്റെ അച്ഛന്റെ ആത്മാവിന് ഇതുവരെ മോക്ഷം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ നെല്ലിശ്ശേരി വീടിന്റെ തകർച്ച പൂർണ്ണമായ മാത്രമേ ഞാൻ എന്റെ അച്ഛന്റെ ചിതാഭസ്മം ഗംഗയിൽ കൊണ്ടുപോയി നിമഞ്ജനം ചെയ്യും. എന്റെ അച്ഛനെ ചതിച്ചു കൊന്ന ചതിയനാ നിങ്ങൾ. ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഞാൻ കാരണമല്ല നിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്. വാക്ക് തെറ്റിച്ചതും എന്നെ ചതിച്ചതും നിന്റെ അച്ഛനാ. ഇയാളിനി ആവശ്യമില്ലാത്ത വല്ലതും വിളിച്ചു പറയൂ. എല്ലാം ഒരു വിധത്തിലാണ് അടക്കി വെച്ചിരിക്കുന്നത്. ഞാനും വിനയേന്ദ്രനും കൂടി ലേലം പിടിക്കാൻ എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാന നിമിഷം പണമില്ലെന്ന് പറഞ്ഞ് കരാറിൽ നിന്ന് പിന്മാറിയത് നിന്റെ അച്ഛനായിരുന്നു. അല്ല, ഒരിക്കലും അല്ല. നിങ്ങൾ നുണ പറയാ. നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾക്ക് കള്ളം പറഞ്ഞേ മതിയാവുന്ന എനിക്കറിയാം. അല്ലെങ്കിലും നിങ്ങളെപ്പോലൊരു കള്ളന് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചതിച്ചത് നിന്റെ അച്ഛനാ. മിണ്ടിപ്പോരുത്. എനിക്ക് നിങ്ങളുടെ ഒരു കള്ളത്തരവും കേൾക്കണ്ട. സ്വന്തം അച്ഛന്റെ ശവം കൺമുന്നിൽ കണ്ട് മരവിച്ചു പോയ മനസ്സാ എന്റേത്.